സ്നേഹമുള്ളവരെ, പ്രകൃതി രമണീയമാണ് കേരളം. പണ്ട് മാവേലി വാണ നാട്, നന്മ നിറഞ്ഞ നാട്, എങ്ങും സുഗന്ധം പരത്തുന്ന പൂക്കളുടെ നാട്, മായമില്ലാത്ത നാട്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാൽ ഇന്നത്തെ കേരളമോ പ്രകൃതിയാകെ തകൃതിയായി. മാവേലിക്ക് പകരം വെറും എലികളാണ്. എങ്ങും തിന്മകൾ മാത്രം, എങ്ങും ദുർഗന്ധം മാത്രം. ഇത് മനുഷ്യ പിശാചുക്കളുടെ സ്വന്തം നാട്. ഓണത്തിന് വന്ന മാവേലിക്ക് പോകാനായില്ല. ഓണം കന്നിയിലാണത്രേ, കൂടാതെ ട്രാഫിക് ബ്ലോക്കും. എന്നാൽ സരിതോത്സവവും വെള്ളംകളികളും കണ്ട് മടങ്ങാം എന്ന് കരുതി. കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ കരിങ്കൊടി സമ്പർക്ക പരിപാടികളും. കേരളം ശരിയാവില്ല എന്നു പറഞ്ഞ് തന്നെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ ഗുരുവായൂരപ്പനെ കണ്ട് നന്ദി പറയണം. പെബിദ സേതു വീണ തോട്ടിലെത്തിയപ്പോഴാണ് കല്ലേറുകൊണ്ട മുഖ്യമന്ത്രി അതിവേഗം പാഞ്ഞു വരുന്ന വാർത്തയറിഞ്ഞത്. ജീവനും കൊണ്ട് പാതാളത്തിലേക്ക് ഓടാൻ തുടങ്ങുന്ന മാവേലിയോട് കവി പറയുന്നതാണ് കവിതാ സന്ദർഭം. തിന്മയുടെ മേൽ നന്മയുടെ വിജയം നേടുന്ന ഈ ദീപാവലി വേളയിൽ പ്രതികരിക്കാൻ മറന്നുപോയ, എല്ലാം കണ്ടും കേട്ടും കഴിയാൻ പഠിച്ച മലയാളികൾക്കായി കവി ആർ സുന്ദരേശ്വരൻ സവിനയം സമർപ്പിക്കുന്ന ആക്ഷേപഹാസ്യ കവിത കേട്ടോടല്ലേ മാവേലി. കവിയെക്കുറിച്ച് 1954 കൊടുങ്ങല്ലൂരിനടുത്ത് ശ്രീനാരായണപുരത്ത് മുതിരക്കൽ ശിവശങ്കര പണിക്കരുടെയും രാമനെഴുത്ത് സാവിത്രി അമ്മയുടെയും മകനായി ആർ സുന്ദരേശ്വരൻ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം വേക്കോട് GKUP സ്കൂളിൽ. കോളേജ് വിദ്യാഭ്യാസം കൊടുങ്ങല്ലൂരിനടുത്തുള്ള P വെമ്പല്ലൂരിലെ MES അസ്മാബി കോളേജിൽ. പഠിച്ചിറങ്ങിയ അതേ കോളേജിൽ 1972 അനധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. 1992-96 കാലഘട്ടത്തിൽ സാക്ഷരതാ ഓഫീസറായി ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്തു. 1998 മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള നെഹ്റു യുവകേന്ദ്ര അവാർഡ് ലഭിച്ചു. 38 വർഷത്തെ സേവനത്തിന് ശേഷം 2010 സർവീസിൽ നിന്നും വിരമിച്ച കവി ഇപ്പോൾ മുഴുവൻ സമയ എഴുത്തും സാമൂഹിക പ്രതിബദ്ധതയിൽ അധിഷ്ഠിതമായ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി ജന്മനാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. ആർ സുന്ദരേശ്വരൻ്റെ ഭാര്യ ശ്രീദേവി, മക്കൾ നിശാന്ത്, പ്രശാന്ത്, ദേവിക, മരുമക്കൾ സുനന്ദ, വിനീത. കവി നിങ്ങളുമായി സംവദിക്കുന്നു. കേട്ടോടല്ലേ മാവേലി. ഓടല്ലേ മാവേലി, ഓടല്ലേ മാവേലി, ഓടിയാൽ ഓടയിൽ തെന്നി വീഴും. താങ്കൾ ഭരിച്ചു കുഴിതോണ്ടിപ്പോയൊരു കേരളത്തിൻ കഥ കേൾപ്പിച്ചിടാം. നാറ്റം മൂലം പൊറുക്കാൻ വയ്യ നാറ്റം സർവത്ര. കനകം മൂലം കാമിനി മൂലം നാറ്റം സർവത്ര. രാഷ്ട്രീയത്തിൽ നാറ്റം, TV തുറന്നാൽ നാറ്റം. ചീപ്പായ VIP വായ തുറന്നാൽ നാറ്റം. വഴിയോരങ്ങളിൽ മാലിന്യം, പുഴയോരങ്ങളിൽ മാലിന്യം. ആതുരശാലയും അറവുശാലയും മനുഷ്യ മനസ്സും നാറുന്നു, ചന്ദനത്തിരിയും നാറുന്നു. ചത്ത കോഴികൾ, പുഴുത്ത കാളകൾ, മത്സ്യവണ്ടികൾ നാറുന്നു. ശവത്തിന് പോലും കൈക്കൂലി വാങ്ങും ചെക്ക് പോസ്റ്റുകൾ നാറുന്നു. നാറ്റം നാറ്റം സർവത്ര, അഴിമതി ഗന്ധം സർവത്ര. മാറ്റം വേണം സർവത്ര, അല്ലേൽ നാശം കാണാം സർവത്ര. വാദിയെന്നോ പ്രതിയെന്നോ കേസിനുണ്ടോ വ്യത്യാസം? ആരു കൊടുത്തു അവർ ജയിക്കും, കറുത്ത കോട്ടുകൾ നാറുന്നു.
സ്ലാബ് നിരക്കിൽ കൈക്കൂലി വാങ്ങും സർക്കാർ ആഫീസുകൾ നാറുന്നു. നാടാകെ പലവിധ പെൻഷനുകൾ. പഞ്ചായത്തേമാൻ കനിയേണം. പെൻഷനു വേണ്ടി പണം ചോദിച്ചാൽ അയാൾക്കും കിട്ടും സസ്പെൻഷൻ. തൊഴിലില്ലായ്മ വേതനം തേടി അഭ്യസ്ത വിദ്യർ അലയുമ്പോൾ പേരിന് പോലും തൊഴിൽ നൽകാത്ത എംപ്ലോയ്മെന്റ് ഓഫീസുകൾ നാറുന്നു. പ്രവാസിക്കുണ്ടൊരു മന്ത്രാലയം, ഒന്നിനും കൊള്ളാത്ത മന്ത്രാലയം. ഗൾഫിൽ നിന്നും തിരിച്ചെത്തും, അവർക്കും വേണം സംവരണം. സൗദിയിൽ ഇപ്പോൾ നിദാഖത്ത്, നമ്മുടെ ഭാഷയിൽ നീ അകത്ത്. ഗൾഫിൽ എത്ര പേർ മലയാളികൾ? കൊല്ലത്തെ വള്ളംകളി ഇനി അടുത്ത കൊല്ലം. സ്വാർത്ഥലാഭം, സ്വജനപ്രേമം, കാമം, ക്രോധം, മോഹം. ചില മന്ത്രിമാർക്കിത് ഭൂഷണം. തങ്കച്ചിമാരെ തല്ലി ഒതുക്കും, സ്വന്തം മുറിയിൽ അടിവാങ്ങും. പെട്ടെന്നൊരു നാൾ പണി പോകും, വീണ്ടും ആകാൻ പണി പണിയും. വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ സോളാർ വൈദ്യുതി പ്രതിവിധി. രാധ വന്നു, കൃഷ്ണൻ വന്നു, ബിജലി മാത്രം വന്നില്ല. മാനം വിറ്റും കാശുണ്ടാക്കും, പ്രശസ്തി കാട്ടി പണമുണ്ടാക്കും. കോടികൾ തട്ടി കാറും വീടും, ഒടുവിലൊഴിയ കാറും കോളും. ആഘോഷങ്ങൾക്ക് മദ്യമണം, ആഘാതങ്ങൾക്കും മദ്യമണം. ബസ്സോടിക്കാൻ ഡീസൽ പോരാ, മദ്യം ഇവിടെ സർവമയം. എവിടെയുമുണ്ടാ ഗന്ധം, കരളുകാരും ഗന്ധം. വീട് മുടിക്കും ഗന്ധം, നാടു നശിക്കും ഗന്ധം. പണിശാലകളിൽ, ആപ്പീസുകളിൽ, നമ്മെ നയിക്കും ജാഥകളിൽ. വിദ്യാർത്ഥികളിൽ, ഹർത്താലുകളിൽ മദ്യവിപത്തിൻ ഗന്ധം. സ്ത്രീയുടെ കണ്ണീർ ചാലിൻ ഗന്ധം. വിലയെത്ര കൂടിയാലും വലിയൊട്ടും കുറവില്ല, ക്യാൻസർ രോഗികൾ പെരുകുന്നു. വിഷമെത്ര കൂടിയാലും കുടിയൊട്ടും കുറയില്ല, വിവാഹമോചനമേറുന്നു, അനാഥ ബാല്യമേറുന്നു. പ്രായമില്ലാതുള്ള പീഡനങ്ങൾ, പ്രായമെത്താത്ത വിവാഹങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ വേണ്ടുവോളം. ഇവിടെ പോയി നമ്മുടെ സംസ്കാരം? മദ്യം നാറും സദാചാരം. കുഞ്ഞുങ്ങളോടും ക്രൂരത, വൃദ്ധരോടോ അവഗണന. വേലി തന്നെ വിളവ് തിന്നാൽ ആരുണ്ടിവിടെ ചോദിക്കാൻ? പീഡനമെന്നാൽ പീഡനം തന്നെ. രക്ഷകരാണ് കിരാതന്മാർ. അപ്പൂപ്പൻ മുതൽ ചേട്ടനും അനിയനും, ബസ് ഓണർ മുതൽ ഡോർ കിളിയും, TTE മുതൽ ക്ലാസ് ടീച്ചർ വരെ ആകാശത്തും വീട്ടിനകത്തും എങ്ങും സ്ത്രീ അപമാനിത. റേഷൻ വാങ്ങാൻ അവൾ വേണം, രോഷം തീർക്കാൻ അവൾ വേണം. ക്യൂ നിൽക്കാൻ അവൾ പോണം, തൊഴിലുറപ്പിനും അവൾ പോണം. തൊഴി കൊള്ളാനും അവൾ വേണം. കേട്ടോ, മൂപ്പരും പോകും ക്യൂ നിൽക്കാൻ, മര്യാദക്കാരുടെ നീണ്ട ക്യൂ. രൂപ 500 മേൽ ദിവസവും കിട്ടും, 400ഓളം കുപ്പിക്കും, ബാക്കി 105 സെയിമും. 1 രൂപയ്ക്കും അരി കിട്ടും, ഗ്യാസ് തീരും കട്ടായം. പട്ടി പോലും തിന്നില്ല, പട്ടിണിയൊട്ടും മാറില്ല. വീട്ടിൽ ചെന്നാൽ ഊണ് റെഡി, 1 രൂപയുടെ ചോറ് റെഡി. കുറ്റം മാത്രം കൂട്ടാനും. അത്താഴശേഷം തിടുക്കം കാട്ടും, വിവശനായി കിടന്നിടും. തുടക്കം കേമം, ഒടുക്കം മോശം, കാര്യങ്ങളാകെ തലതിരിയും. അടുത്ത നാളും അതുപോലെ. ബന്ധത്തിനിവിടെ എന്ത് വില, സ്വപ്നങ്ങൾക്കോ പുല്ലുവില. കുടി തുടങ്ങിയാൽ നിർത്തില്ല, അടി തുടങ്ങിയാൽ തീരില്ല. വർത്താനം കേട്ടാൽ പ്രാന്താകും, മറുപടിക്കോ വേറെ അടി. വെള്ളമടിക്കാൻ കാശില്ല, കടം തരാനായ ആളില്ല. വീട്ടിലാണേ ഗതിയില്ല, തലയിലാണേ പെരുപെരുപ്പ്. ബിവറേജ് പൊളിക്കാൻ ശ്രമം നടത്തും, അപ്പോൾ CCTV കണ്ടെത്തും. ജനമൈത്രി പോലീസ് കൊണ്ടുപോകും, മൈത്രിയില്ലാതെ പെരുമാറും. ചുമച്ചു തുപ്പുമ്പോൾ കൂട്ടരില്ല, കുടിയാശന്മാർ ആരുമില്ല. കൂടെയിരിക്കാൻ അവൾ കാണും, താൻ തൊഴിച്ചിട്ട അവൾ മാത്രം. വച്ചാൽ കിട്ടൂല, കിട്ടിയാൽ വയ്ക്കണ്ട, കാശും തീർത്തും കിട്ടിയോ നാട്ടിലില്ല. ആശ കൊടുത്ത് ചതിക്കാമോ, ലോട്ടറി നാട് മുടിക്കില്ലേ. ലോട്ടറി ടിക്കറ്റുകൾ കിട്ടാനില്ല, സമ്മാനമാണേൽ തുലവും കുറവ്. കാരുണ്യ ലോട്ടറി വാങ്ങി വാങ്ങി ഞാനും അപേക്ഷിക്കേണ്ട കാലമായി. കൊച്ചിയിലെത്തിയാൽ കൊതുകുകടി, കോട്ടയത്താണേ കോട്ടെരുമ. പുഴയിലിറങ്ങിയാൽ വൻമുതല, മലയിൽ ചെന്നാൽ പുലികാച്ചു. തോട്ടത്തിൽ ഭീഷണി കാട്ടാന, മലപ്പുറത്തോ പാമ്പുകടി. വീടുകൾ തോറും ബാറ്റ് കളി, പൊട്ടല് കേൾക്കാം രാത്രികളിൽ. ബാറ്റ് പോലും തോറ്റുപോകും, ടെന്നീസല്ലേ കൊതുകാണേ. പണിക്കൊരുത്തിയെ കിട്ടാനില്ല, വീട്ടുപണി ചെയ്യൽ മാനക്കേട്. ഒളിച്ചോടാനാണേൽ ഒറ്റ വിളി, 4 പെറ്റാലും നാണമില്ല. ഫേസ്ബുക്ക് കൊള്ളാം, ചാറ്റിംഗ് ആവാം, ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ എല്ലാം കാണാം. മൊബൈൽ വിളികൾ ചതിയാകും, ജയിലിൽ പോകാൻ ഇടയാകും. ചുവരിന് കാതെന്ന് പഴയ മൊഴി, കണ്ണുണ്ടെന്ന് പുതിയ മൊഴി. നാരിതൻ ദേഹത്ത് ഒളിഞ്ഞു നോക്കും, മൊബൈൽ ക്യാമറകൾ നാടുനീളെ.
പച്ചക്കറിയിൽ മരുന്നടി, പഴവർഗ്ഗങ്ങളിൽ മെഴുകടി, വരവുമീനിൽ അമോണിയ, പ്രമേഹം സർവ്വസാധാരണം. പരിപ്പുവടയിൽ പഴുതേര, മുളകുവടയിൽ മുളവണ്ട്, ബിരിയാണിയിലോ പിരിയാണി, മസാല ദോശയിൽ കുഞ്ഞനലി, കുപ്പിമരുന്നിൽ കൂത്താടി. നമ്മുടെ ശുചിത്വ ചിന്തകൾ എവിടെ പോയി? നേരം വെളുത്തപ്പോൾ തലവേദന, ഡോക്ടറെ കണ്ടപ്പോൾ നടുവേദന, ഫീസങ്ങ് കേട്ടപ്പോൾ ചെവിവേദന, പേഴ്സ് തുറക്കുമ്പോൾ കൈവേദന. പാല് കുടിച്ചാൽ കഫശല്യം, പാൽവില കേട്ടാൽ കലികേറും. പഞ്ചസാരയിൽ ഷുഗർ ആശാൻ, ഉപ്പ് തിന്നാൽ പ്രഷർ കൂടും. കൊഴുപ്പിനാളിൽ കൊളസ്ട്രോള്, കൊള്ളി തിന്നാൽ കുളമാകും. മുന്നിലെ ആടുന്ന പല്ല് പോണം, 3 നാൾ മരുന്നെന്ന് യുവദന്തൻ. മടങ്ങുമ്പോൾ ബസ് കുഴിയിൽ ചാടി, പല്ലെല്ലാം ഫ്രീയായി പോയി കിട്ടി. മണ്ടരി ശല്യം, വവ്വാൽ ശല്യം, ചീയൽ ശല്യം, പലവിധ ശല്യം. തെങ്ങേൽ കയറാൻ ആളില്ല, കൂലി കൊടുക്കാൻ കാശില്ല. കേരഭവനും തേങ്ങാക്കുലയും കാണാൻ എന്തൊരു ശേലാണേ. കൃഷി ആപ്പീസിൽ ചെന്നാലോ കൃഷി ആപ്പീസർ സ്ഥലത്തില്ല. തെങ്ങിൻ ദീനം മാറാനായി മൂടി പുതച്ചു കിടപ്പാണേ. തേങ്ങ കിലോ 20 ക, കരിക്കിനെന്നാൽ 30 ക, കള്ളിനാണ് 60 ക. കർഷകർക്കോ ഖ. വിത്തും വളവും ഡ്യൂപ്ലിക്കേറ്റ്, കർഷകൻ എവിടെയും അവഗണന. വയലും വീടും കേട്ടുമടുത്തു, കയറെടുക്കും പറഞ്ഞേക്കാം. തലകറക്കം, പിരിമുറുക്കം, ചെവിയടഞ്ഞാൽ വൻ കുഴപ്പം. ഹെൽമറ്റ് വച്ചാൽ തല കാണുമത്രേ, ബാക്കിലെ മണ്ടന് തല വേണ്ട. പിന്നിലിരിപ്പവൻ ഹൃഷിതുല്യൻ. കള്ളന്മാർക്കൊരു സൗകര്യം, റോഡിലെ കുഴികൾക്ക് ഫൈൻ വേണ്ട. റോഡ് നിയമം ബഹുകേമം. 1000-ന് അമ്മ വിളി, 10,000-ന് കാൽമുട്ട്. ലക്ഷ്യം മേലോട്ടാണെന്നാൽ ലക്ഷം തന്നെ കൊട്ടേഷൻ. തല്ലാനും കൊല്ലാനും ഏജൻസി, പോഴന്മാർക്കിത് പുതിയ പണി. വണ്ടി പിടുത്തം, വായ്പ പിരിക്കൽ, ബ്ലേഡുകാർക്കോ പരമസുഖം. ചില ബാങ്കുകാർക്കും പുതിയ വഴി. ക്ഷേത്രങ്ങളിലൊക്കെ റേറ്റുകൾ കൂട്ടി, വഴിപാടുകൾക്കെല്ലാം 4 ഇരട്ടി. ഭക്തരെ തഴുകാനും തള്ളുവാനും പിഴിയുവാനും പിന്നെ തഴയുവാനും. കാവൽക്കാരുണ്ട്, കള്ളന്മാരുണ്ട്. ദൈവത്തിനായുള്ള സമർപ്പണങ്ങൾ കമ്മിറ്റിക്കാരുടെ പോക്കറ്റിലും. വിവരശേഖരണം എന്ന് പറഞ്ഞ് ആധാർ വന്നു, ജനം വലഞ്ഞു. ആധാർ പറ്റില്ല NPR, വീണ്ടും ദ്രോഹം ജനതയ്ക്ക്. കോമാങ്ങ പോലുള്ള സ്വന്തം മോന്തയുമായി ഒടുവിൽ ആധാർ വന്നപ്പോൾ ജനം അമ്പരന്നു. ആപ്പിലകപ്പെട്ട കുരങ്ങ് പോലെ ആധാർ ജനത്തിന് പാരയായി. NH-നായി സ്ഥലമെടുപ്പ്, പോലീസ് കാവലിൽ അളവെടുപ്പ്. പ്രതിഷേധക്കാർ മഴയത്ത്. മീറ്റർ 30 മതിയെന്ന ആദ്യമൊഴി, 45 മുഖ്യമൊഴി. 70 വേണമെന്ന് ആര്യമൊഴി, 100-ലെത്തിക്കാൻ ഹൈക്കോടതി. നടുറോട്ടിലായത് പാവം ജനം. ചിലയിടത്തെല്ലാം വളവ് വരും, അവിടെല്ലാം ഞങ്ങളുടെ ബന്ധുവീട്. വാർത്തകളിൽ സ്ഥിരം ഈച്ചകളും ഏഷണി ഭീഷണി പരമ്പരയും. പാചകവും സദാ കോമഡിയും, വീട്ടിലോ പാചകം നഹി. ഐക്യമില്ല, മുന്നണി ഭരണം എന്നും പറയും നേതാക്കൾ. വീര്യം പോരാ പ്രതിഷേധങ്ങൾ, ഇതാണ് നമ്മുടെ അടയാളം. മുല്ലപ്പെരിയാർ എന്തായി? ഒരു ബന്ധു പോലും കാണാതായി. അയൽ സംസ്ഥാനങ്ങൾ വളരുന്നു, വിവാദം ഇവിടെ കൊഴുക്കുന്നു. സമരം മാത്രം കൈമുതലാക്കിയ നമ്മൾക്കിനിയൊരു ഗതിയെന്ത്? ആംബുലൻസ് ഓടുമ്പോൾ പേടി തോന്നും, അതിനുള്ളിൽ രോഗികളുണ്ടെങ്കിൽ ചത്തുപോകും. വൺ വേ നോക്കണ്ട, ചെക്കിങ്ങും വേണ്ട. ചിലതിൽ കുഴൽ കടത്താണെന്നും ശ്രുതിയുണ്ടല്ലോ. കള്ളന്റെ കൈവശം ഏമാന്റെ തോക്കുണ്ട്, ജയാനന്ദന്റെ ബാഗിലോ വെടിയുണ്ടകൾ. കടലിൽ കൊന്നവർ തോക്കുമായി തടിതപ്പി, ഇനി US കപ്പലിൽ ആയുധങ്ങൾ. ഉള്ളിയടക്കം തീവിലയാണ്, നല്ലതൊന്നും കിട്ടാനുമില്ല. ഗുളിക കഴിച്ചാൽ രോഗം കൂടും, ഈ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? ചോപ്പനും ചിക്കുവും കണ്ണുമോനും, ഇവരാണ് ആശാന്റെ വിശ്വസ്തർ. കണ്ണു കണ്ടാൽ പേടിക്കും, ഗണ്ണുപോലെ തോന്നിക്കും. 100 കണക്കിന് ഫോൺ വിളികൾ, മറുതലക്കൽ കിളിനാദം. കേരളമാകെ തീരെഴുതും, സൂര്യതാപം അവളേകും. ശാലുമേനോൻ, സരിതാ നായർ, കവിതാപിള്ള, പറ്റിക്കൽസ്. കളി മണ്ണുകൊണ്ടായാലും വെള്ളത്തിലായാലും നായരിൽ ചിലർക്കെല്ലാം മുഞ്ഞബാധ. സ്ത്രീധനം വേണം, ഫ്ലാറ്റ് വേണം, സർക്കാർ ജോലി തന്നെ വേണം. സിനിമാ നടിയുടെ ചന്തം വേണം, ചൊവ്വാദോഷം പാടില്ല. കാര്യം ക്ലിയറായി കെട്ടിച്ചയച്ചാൽ വിവാഹമോചനം ഉടനെ വേണം. മാട്രിമോണിയൽ ധാരാളം, നോക്കിച്ചെന്നാൽ ചിരി തോന്നും. ഇന്നസെന്റ് ആണത്രേ ഡൈവോഴ്സി. 60-കാരൻ യുവാവിനൊരു യുവതിയെ വേണം വൈകാതെ. ജാതിയൊന്നും പ്രശ്നമല്ല, സ്നേഹസമ്പന്നയാകണം. 2 നേരം കുഴമ്പിടണം, 2 ചോറും വേണം. ഇങ്ങനെയുണ്ടോ സർക്കാർ? സ്വന്തം കാര്യം സിന്ദാബാദ്.
മാറണം ഇവരുടെ മനോഭാവം, ഇല്ലേൽ മാറ്റണം ഇവരെ മടിക്കാതെ. നിഷേധ വോട്ടുകൾ മാത്രം പോരാ, പോളിംഗ് രീതികൾ മാറേണം. ഓൺലൈൻ വോട്ടിംഗ് വന്നിടേണം, നല്ലവരായവർ ഭരിച്ചിടേണം. ദീർഘദൃഷ്ടി ഭരണം വേണം, ഗൾഫ് മോഡൽ നിയമം വേണം. അഴിമതി പാടെ മാറ്റിയിടേണം, വരും തലമുറയ്ക്കായി കരുതിയിടേണം. കാടു കണ്ടാൽ കാട്ടാന, നാട്ടിലറിയും വെള്ളാന. ആപ്പീസിലെത്തിയാൽ മതയാന, വീട്ടിൽ വെറുമൊരു കുഴിയാന. മരം മുറിക്കൽ ഈസിയായി, എങ്ങും മരത്തിൻ്റെ രോദനം മാത്രം. കുന്നുകളൊക്കെ തീരാറായി, പരിസ്ഥിതിവാദികൾ എവിടെ പോയി? കൊടുങ്ങല്ലൂരമ്മയെ കാണണമെങ്കിൽ മീനഭരണിക്ക് ചെന്നിടേണം. മുസിരീസ് കാണാം, മുനക്കലും പോകാം, മുനവച്ച 4 തെറിയും കേൾക്കാം.